We have already seen adjacency matrix. That means a way to represent the given matrix is the adjacency matrix. Adjacency matrix, you know, if A, B, C, D are the vertices, then we consider A, B, C, D. So whether that is done whole row wise or column wise, A, B, C, D. If A is adjacent to B, A being adjacent on A. Adjacent means if there exists an edge connecting A and B, then we say A and B are adjacent. If A and B are adjacent, then we write this element is equal to 1. If A, then A, if B, if C, if B. B, this is A, B, C, D. Then B and A are adjacent. B and A are adjacent, there should exist an edge between A and B. If A and B are adjacent, AI and AJ are adjacent, then we write 1. In the element in the corresponding matrix, the corresponding element is 1. Otherwise, we take 0. That means adjacency matrix is a reference matrix with entry 0 and 1, a 0-1 matrix on. Second, then draw a graph with A is equal to this matrix 0, 1, 1, 0. 1, 0, 0, 1, that is second row. Third row, 1, 0, 0, 1. 0, 1, 1, 0. As the adjacency matrix. The very graph in the adjacency matrix is on. And with the ordering of the vertices. Vertices is on. With respect to the ordering of vertices A, B, C. For the vertices something in here, you know, A, B, C, D. Okay, and the left hand number, A, B, C, D. Right here, A, B, C, D. Now, you will tell that the response to A is not adjacent to A. That means, A is in the A, A is in the A. A adjacent to B. Now, the one I have A and B are adjacent. Now, A and C are corresponding. A and C are adjacent. That means, there should exist a merge between A and B. And this is the other one. Then we have A, B, C, B, and this matrix. This is a graph. A and B are adjacent. Otherwise, no, A, this point B. B and A is also adjacent. A and B are adjacent. It is B, A, and B are adjacent. And then there is an edge between A and B. If there is an edge between A and B, that means A is adjacent to B as well as B is adjacent to A and B. And then the A and B equal to there is an edge between A and B. The next A is adjacent to another A, B, C, D, A. See, A is adjacent to C. Here is one now. A to C corresponding I will there. And then there is an edge between A and C. Now A and C equal to A. A to C equal to another one. C to A equal to another one. C to A equal to another one. Then it should be in A and B 0. That is, there is no edge between A and B. A and B got a good G. Adjacent. Similarly, this is then B, A 1, B, B 0, B, C, B is the C day in the data, B, C, no edge, B and B, the B in the D day in the data. Then C, A 1, C in the A day in the C, B 0, then C, C 0, C, D 1. C, D 1 is there is an edge between C and D are adjacent to vertices. Another way, D, A 0, D in the A day in the D, B 1, D, B 1, D, D 1, already D are there in the one I need. Then D, C 1, D and C are adjacent, D and C are adjacent. Or the if this is the adjacency matrix of a matrix, sorry, adjacency matrix of a graph, then the corresponding graph G is equal to this one. In your answer, you can A, B, C, D, and then A, B, in the middle of the agenda. In a B, C, in the middle of the B, C, in the middle of the agenda. B and C are not adjacent. Similarly, A and B are not adjacent. A and B are adjacent. B and D are adjacent. In here, C and D are adjacent. C and D are adjacent. A and C are adjacent. Now, you can have an idea of what is the idea.
A, B, C, D, E notation itu. Annotation itu adalah dari mana anda ambil same aja. Anda boleh kita asal itu nama kita ini dua itu dua ini kali. Ini dua itu betul mereka ini. Anda boleh kita asal itu dari mana anda ambil you can see a number of representations. That is next we consider isomorphism of graphs, isomorphic graphs. A graph lalu dengan equal arm, lekili equal arm, equal arm mana konsepnya isomorphic graphs. Second. Then next, this is if this is the incident symmetric, transition symmetric, then the corresponding graph G is more like this. Then next we consider another one. Adjacent symmetric graph. Then adjacency list, adjacent symmetric. Then next one, incident symmetric. This incident symmetric is also a method to represent the given graph in terms of an in the form of a matrix. Then this incidence matrix is also a method involve adjacency matrix pole thannirikkunna graphine represent cheyan oru maathramam incidence matrix annara endha adu nammal thaarikkunnana rendu vertices adjacent aayirikkum incident aanengil thaarikkunnathu aa oru edge rendu vertices incident aayirikkum oru edge incident aanu vertex ഒന്നുകിൽ അതിന്റെ എൻഡ് പോയിന്റോ അതല്ലെങ്കിൽ എന്തായിരിക്കുന്ന ഇനീഷ്യൽ പോയിന്റോ അഥവാ ടെർമിനൽ പോയിന്റ് ആയ നമ്മൾ പറയും ആ എഡ്ജ് അതിന്റെ ഇൻസിഡന്റ് ആണെന്ന് പറയും സെക്കൻഡ് ദാറ്റ് ഈസ് ദിസ് എഡ്ജ് ഈസ് ഇൻസിഡന്റ് വിത്ത് എ അഥവാ ഇൻസിഡന്റ് വിത്ത് ബി ആണ് ഇത് രണ്ടും അതിന്റെ അഡ്ജസൻസ് അഡ്ജസൻറ് വെർട്ടിസ് ആയ വാല്യൂസ് എന്തായിരിക്കുന്ന ദിസ് എഡ്ജ് ഇൻസിഡന്റ് ഓൺ എ ആണ് അതുപോലെ ഇൻസിഡന്റ് ഓൺ ബി ആണ് അന്നേരം ഒരു എഡ്ജ് ഒരു വെർട്ടെക്സിൽ ഇൻസിഡന്റ് ആയാൽ നമ്മൾ എന്ത് ചെയ്യും കറസ്പോണ്ടിങ് മെട്രിക്സിനകത്ത് വൺ കൊടുക്കും അതർവൈസ് വി ടേക്ക് ദാറ്റ് എലിമെന്റ് ആസ് എ സീറോ സെക്കൻഡ് ദെൻ വാട്ട് വി ഡു ദാറ്റ് ജി വി വി എൻ അൺഡയറക്റ്റഡ് ഗ്രാഫ് വിത്ത് വെർട്ടിസസ് വെർട്ടെക്സ് സെറ്റ് എ വൺ എ ടു എ ത്രീ എക്സെട്ര എ അതിൻ്റെ ഓർഡർ അതാണ് എ വൺ എ ടു എ ത്രീ എക്സെട്ര ഓ എ ആൻഡ് എഡ്ജസ് ദർ എൻ വെർട്ടിസസ് and that is E1, E2, E3, etc. E, M. And M1, A2, E1, E2, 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 ഏതെല്ലാം തമ്മിലാണ് അഡ്ജസ്റ്റ് ആകുന്നത് ഇൻസിഡന്റ് ആകുന്നത് അവിടെ മാത്രമേ എന്തുണ്ടാവൂ ഒരു എഡ്ജ് ഉണ്ടാവൂ അല്ലേ അന്നേരം ഇതെല്ലാം ആയതുകൊണ്ട് ഇതെല്ലാം ആയിരിക്കണമെന്നില്ല ഇവിടെ നാല് വെർട്ടെക്സുകളുണ്ട് നാല് വെർട്ടെക്സുകൾ ബി ഒരു എഡ്ജ് ഇല്ലെങ്കിൽ എത്ര എഡ്ജ് ഉണ്ടാവും മൂന്ന് എഡ്ജ് ഉണ്ടാവും ഇത് രണ്ടും ഇല്ലെന്ന് വിചാരിക്കില്ല ഇതിലാണ് മാത്രം ഇതും ഇല്ല ഇതും ഇല്ല അങ്ങനെയാണ് രണ്ട് എഡ്ജുകളേ ഉള്ളൂ വെർട്ടെക്സുകൾ നാലെണ്ണം എഡ്ജുകൾ അത്രയായിരിക്കും നോട്ട് ഈക്വൽ ടു ഫോർ ഇപ്പം നാല് കൂടുതലാകും ഇങ്ങനെ വരുന്ന വരുത്തുന്ന ഇന്ന് എത്ര അഡ്ജായി ആ അഡ്ജായി അതാണ് വെർട്ടെക്സുകൾ ഇ വൺ ബി വൺ എ വൺ എ ടു എത്ര എക്സെട്ര എൻ്റെ എഡ്ജ് സെറ്റ് ഇ വൺ ഇ ടു ഇ ത്രീ എക്സെട്ര ഇ ദെൻ ഈ കൺസിഡർ മെട്രിക്സ് ദെൻ എന്ത് ചെയ്യുന്നതാണ് ദെൻ ദ ഇൻസിഡന്റ് മെട്രിക്സ് ഓഫ് ദിസ് ഗ്രാഫ് ജി ഈസ് എൻ എൻ ബൈ എം മെട്രിക്സ് എൻ റോസ് എൻ എം കോളംസ് എൻ റോസ് എന്ന് പറഞ്ഞാൽ അതിലെ ഇങ്ങനെ A1, A2, A3, A4, A. That means the rows corresponds to the vertices. And the columns means M columns, M columns are in the case of adjacency matrix, we consider both the vertices. ഇത് റോവൈസ് ആയാലും കോളം വൈസ് ആയാലും വി ടേക്ക് ദ വെർട്ടിസസ് ഇൻ ദി കേസ് ഓഫ് ദി ഇൻസിഡൻസ് മെട്രിക്സ് വി ടേക്ക് ദ റോവൈസ് എലിമെന്റ്സ് മീൻസ് ദ വെർട്ടിസസ് ആൻഡ് ദ കോളം വൈസ് എലിമെന്റ്സ് കറസ്പോണ്ട്സ് ടു എന്തായിരിക്കുന്ന എഡ്ജുകളാണ് എഡ്ജസ് നമ്മളാ മെട്രിക്സ് ആണ് ചെയ്യുന്നത് എന്താണെന്ന് ഇത് എ വൺ എ ടു എ ത്രീ എക്സെട്ര എ എഡ്ജ് ഇ വൺ ഇ ടു ഇ ത്രീ എക്സെട്ര ഇ എന്ന് ദാറ്റ് വി ഗെറ്റ് എൻ എൻ ബൈ എം മെട്രിക്സ് Then, the incident matrix is an n by m matrix having a day. Need elements of that matrix, mij, m1, m12, m1, m1,
അതുപോലെ എം ടു വൺ എം ടു ടു എക്സെട്രാ എം ഐ ജെ എലിമെന്റ്സ് എന്നാണുള്ള ഏജൻസ് ഇതെന്താണ് എം വൺ വൺ എം വൺ ടു എം വൺ ത്രീ എം ടു വൺ എം ത്രീ വൺ എം ഫോർ ടു എക്സെട്രാ എം ഐ ജെ ഇനി ദാറ്റ് എലിമെന്റ് എം ഐ ജെ ഈസ് ഗിവൺ ബൈ എം ഐ ജെ ഈസ് ഈക്വൽ ടു വൺ ഇഫ് ഇഫ് ഏതാണ് ഐ മീൻസ് എന്താണെന്നറിയാമോ എ ഇഫ് ഇ ജെ ഈസ് ഇൻസിഡന്റ് വിത്ത് എ ഇത് രണ്ടാമത്തത് അതിൻ്റെ എഡ്ജാണ് അത് എന്താണ് കറസ്പോണ്ട്സ് ടു ദി വെർട്ടെക്സ് ആണ് എ എ ഇതുപോലെ ഇ ജെ അതായത് ഇ ജെ എന്ന് പറയുന്ന വെർട്ടെക്സ് എ എയുമായിട്ട് ഇ ജെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇത് ഇ വൺ ഇ ടു ഇ ത്രീ ഇ ത്രീ എന്നുള്ള വെർട്ടെക്സ് ഇതെന്താണ് എ വൺ എ ടു എ ത്രീ എ ഫോർ എ ഫോർ എന്ന് പറയുന്ന എഡ്ജിൽ ഇൻസിഡന്റ് ആണ് എ അതുമല്ലെങ്കിൽ ഏതാണ് എ എ എന്ന് പറയുന്ന വെർട്ടെക്സ് ഇ ജെ എന്നുള്ള എഡ്ജ് ഇൻസിഡന്റ് ആണെങ്കിൽ അഥവാ ഇ ജെ എന്ന് പറയുന്ന എഡ്ജിന്റെ ഒരു ഒരു എൻ പോയിന്റാണ് എ എങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആണ് ഇത് കറസ്പോണ്ടിങ് ആണ് ഈ ടേ വൺ ഇഫ് ഇ ജെ ഈസ് നോട്ട് ഇൻസിഡന്റ് വിത്ത് എ ഇ ജെ എന്നുള്ള വെർട്ടെക്സ് സോറി എഡ്ജ് ഈസ് നോട്ട് ഇൻസിഡന്റ് വിത്ത് എ എ എന്ന് പറയുന്ന വെർട്ടെക്സുമായി ഇൻസിഡന്റ് അല്ലെന്ന് എ അഥവാ അതിൻ്റെ ഒരു എൻ പോയിന്റ് അല്ലെങ്കിൽ ഈ ടേ സീറോ That means we get a 1-0 matrix, 0-1 matrix. That 0-1 matrix is defined like this. Is equal to 1 if EJ is incident with A. Equal to 0 if EJ is not incident with A. This matrix is defined as is the incident matrix. Now in the case of incident matrix, we take A, the vertices will do edges. In the case of adjacency matrix, we take both vertices. Okay? അല്ലേ അഡ്ജസൻസി മെട്രിക്സിനകത്ത് നമ്മൾ ഇത് മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ വെർട്ടെക്സുകൾ മാത്രമേ എടുക്കുള്ളൂ പക്ഷേ ഇൻ ദി കേസ് ഓഫ് ഇൻസിഡൻസ് മെട്രിക്സ് വി കൺസിഡർ ബോത്ത് വെർട്ടെക്സ് ആൻഡ് വെർട്ടെക്സ് ഇതൊന്നും സേവ് ചെയ്യുക സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റുക സേവ് ചെയ്യുക വി ഹാവ് സീൻ ദ ഇൻസിഡൻസ് മെട്രിക്സ് അല്ലേ ദ ഇൻ ദി കേസ് ഓഫ് ഇൻസിഡൻസ് മെട്രിക്സ് വി കൺസിഡർ ദ റോസ് corresponds to the vertices and the columns corresponds to the edges. If an edge is incident with the vertex, then in that column or corresponding element is taken as 1. Otherwise, 0. That is incident matrix. You have seen. Then represent the graph, capital G is equal to this graph. The vertex is V1, vertex is at V1, V2, V3, V4, V5. And the edges E1, E2, E3, E4. How many edges? 1, 2, 3, 4. How many vertices are there? 5. That's why we have to say N, M, N, N, number of vertices is not equal to number of edges. But in this case, we consider the incident matrix means in the row wise, we take the vertices. That is V1, the second vertex, third vertex, 4 and 5, fifth vertex. Edges E1, E2, E3, E4. That is, this matrix is a rows and 1, 2, 3, 4, 5, 5 rows and 4 columns. So this is a 5 by 4 matrix. And the elements of this matrix, the incident matrix are either 0 or 1. And that matrix is given by, if E1 is incident with V1, the edge in the endpoint are V1. ഈ എഡ്ജിന്റെ ഒരു എൻ പോയിന്റ് ആണ് വി വൺ എങ്കിൽ ഇൻസിഡന്റ് ആണെങ്കിൽ ഇൻസിഡന്റ് ഈ വി വൺ ഇൻസിഡന്റ് വിത്ത് വി വൺ ദെൻ വി ടേക്ക് വൺ നോക്കൂ വിച്ച് ഈസ് ദ ഇ വൺ ആണ് ഈ എഡ്ജ് ഈസ് ഇൻസിഡന്റ് ആണ് വി വണുമാണ് അതേപോലെ എന്തുമാണ് വി ഫോറുമാണ് അല്ലേ ദാറ്റ് ഈസ് ദിസ് എഡ്ജ് വി വൺ ഈസ് ഇൻസിഡന്റ് ആണ് വി വൺ ആൻഡ് വി ഫോർ അതാണ് വി വൺ ഇൻസിഡന്റ് ആണ് വി വൺ ആൻഡ് വി ഫോർ വേറെ ഏതെങ്കിലുമായിട്ട് ഇൻസിഡന്റ് ആണെന്ന് ഈ വൺ വേറെ ഏതെങ്കിലും എഡ്ജുമായിട്ട് ഇൻസിഡന്റ് ആണോ വെർട്ടെക്സുമായിട്ട് ഇല്ല നമ്മൾ എന്തായിരിക്കുന്ന ഈ വണ് കറസ്പോണ്ടിങ് ആയിട്ട് ഇത് വണ്ണായിരിക്കും ഇത് വണ്ണായിരിക്കും ബാക്കി ഈ വൺ ഈസ് നോട്ട് ഇൻസിഡന്റ് ഓൺ വി ഇവിടെ ഈ വൺ ഇങ്ങനെ ഒരു എഡ്ജ് ഉണ്ടെങ്കിൽ വി വൺ ഈസ് ഇൻസിഡന്റ് ഓൺ വി ടു പറയും അല്ല ഇതെങ്ങനെ എത്രയെ അങ്ങനെ ബാക്കി അതാ ഈ വൺ ഈസ് നോട്ട് ഇൻസിഡന്റ് ഓൺ വി ടു E1 is not incident. E1, V3 വന്നിട്ട് ചെയ്യുന്നുണ്ട ഇല്ലല്ല V4 ഉണ്ട് E1 is not incident on V5
E1 in there is not incident on V5. V5 means that E1 and your endpoint in V5 I will. Similarly, E2. E2 is incident on V1. E2 in your endpoint on V1. That is 0. E2 in your endpoint on V2. That is E2 is incident on V2. E2 is not incident on V3. 0. Incident on angle, your endpoint on angle, there we take 1. Corresponding element 1 on E2 is incident into V4. Okay? E2 is there. And your endpoint on V4. That is in the same G2 is incident on V4 and V2. V2, V4, 1 angle. Okay, that's it. Similarly, what about E3? E3 has got incident on V2, V3. And then E3 is incident into V2 and V3. Bakke la is zero. That is E3 is not incident with V1. E3 is not incident with V4. E3 is not incident with V5. Then similarly E4. E4 is incident with the incident with V2, V5. E4 is incident with V2. E4 is incident with V2 and V5. V5 to 1. Okay, that let me observe. This matrix is the incidence matrix of this given graph. That is, one edge, one vertex is incident on E edge, V1 is incident on V2. E1 incident on V2, not incident on V2, then V takes 0. Or this is the incident matrix of this graph. If this incident matrix is given, we can draw the graph. Similarly, if the graph is given, its incidence matrix is, and then only E1, E2, E3, E4, then it will be 1, 0, 0, 0, 0, 1, 1. This is the incident matrix of this graph. Second. Then next we consider isomorphism of graphs. Isomorphism of graphs. You consider this graph. This graph is the area. G is equal to one graph. This A, this point B, this C, this point D. Then you graph A, B, B, C, C. This graph is G. And the problem of the area is A, B, A, B, C. Or the which are the vertices of this graph? A, B, C, A, B, C. And again, which are the edges? Edges is edge A, B, then B, C, C, D. Second. E graph is the number of the other graph is bigger than the other graph. And then the other graph is bigger than the other graph. A, B, C, and D. A is the B, like A, B, B is the C label. C is the D label. This was same thing. This is the name of the graph. Here we have the vertices A, B, C, D. A, B, C, D. Then the adjacent vertices are going to be A, B, and C. B and C are adjacent. C and D are adjacent. Second, or which are the vertices? Vertices on A, B, B, C, and C. That is, this graph G can also be represented like this. Here it is. This is the equivalent. When I give you a graph, I will give you a graph. I will give you a graph. And then, the graph will come from there. That's an equivalent case. Like, all of them graph are going to be a graph. What do? ഈ ഗ്രാഫ് വന്നിരിക്കുന്ന ഗ്രാഫ് ഇങ്ങനെ വരച്ചാൽ വേറെ പല വരയ്ക്കും ഇനി മറ്റൊരാൾ വേറെ കൂട്ടത്തിൽ വരയ്ക്കും ഇത് വരച്ചിട്ട് ഇങ്ങനെ വരച്ചിട്ട് എങ്ങനെയാ എന്താ ഇതുപോലെ എ ബി ബി സി സി ഡി ഇതുപോലെ വരയ്ക്കാം എ ബി സി ഡി ഇത് തന്നെ ഗ്രാഫ് എ ബി സി ഡി നിങ്ങൾ എല്ലാം വരയ്ക്കുന്ന അർത്ഥം ഈക്വൽ ഗ്രാഫുകൾ isomorphism of graphs. And the isomorphism of graphs are not limited to this property. Then this is about A, B, C, D. Add to graph A, B, C.
They are the equivalent. Then there should exist, if these two graphs are equal, there should exist a one-to-one correspondence between the vertices and the edges of these two graphs. Now, here we have the corresponding to f of a prime. And after that, b, one of the corresponding to f of b. And c, another f of c. But function and the one-to-one correspondence are the function f. Now, function and the other thing is a and f of a, b, f of b, f of c, and f of a. Now, this and the graphical number is very good. Now, the function there should exist like function f from this graph to this one, with this property. And then, if a, we are adjacent in this graph. If and only if f of a and f of b are adjacent in the second graph. ഞാൻ അത് വല്ലെങ്കിലെന്തായിട്ട് ഇവിടെ എ യും ബിയും അഡ്ജസൻ്റ് ആണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്ത് വേണം ഒരു എഫ് ഓഫ് എയും ഒരു എഫ് ഓഫ് ബിയും അടുത്ത ഗ്രാഫ് കണ്ടാവും ഇത് രണ്ടും എന്തായിരിക്കണം അഡ്ജസ്റ്റ് ആയിട്ട് ഇനി അത് വല്ലെങ്കിൽ എന്താണ് രണ്ട് ഗ്രാഫുകൾ ഐസോമോർഫിക് ആവുക എന്ന് പറഞ്ഞാൽ അർത്ഥമാ ഈക്വലൻ്റ് ആവണമെങ്കിൽ പതിനെട്ട് എഫ് എന്തായിരിക്കുന്നു അതിൻ്റെ വെർട്ടെക്സ് ആദ്യത്തെ ഗ്രാഫിനകത്ത് പത്ത് വെർട്ടെക്സ് ഉണ്ടെങ്കിൽ രണ്ടാമത്തിനകത്ത് എത്ര വെർട്ടെക്സ് വേണം പത്ത് വെർട്ടെക്സ് വേണം ആദ്യത്തിന് എത്ര എഡ്ജുകളുണ്ടോ അത്രയും എഡ്ജുകൾ എവിടെയും വേണം രണ്ടാമത്തെ ഗ്രാഫിനകത്ത് വേണം അതേപോലെ തന്നെ ഒരു വെർട്ടെക്സിൻ്റെ ഡിഗ്രി എത്രയാണോ അത് തന്നെയായിരിക്കണം അടുത്തതിൻ്റെ ഡിഗ്രി ഉണ്ടാകുന്നത് ഇനി അഥവാ ഒരു വെർട്ടെക്സിൻ്റെ ഇൻ ഡിഗ്രിയോ ഔട്ട് ഡിഗ്രി ഡയറക്റ്റ് ഗ്രാഫ് ആണെങ്കിൽ അത് രണ്ടുമൊക്കെ എന്തായിരിക്കുന്നത് സെയിം ആയിരിക്കണം ഇങ്ങനെ ആ രണ്ട് ഗ്രാഫുകൾ തമ്മിൽ എന്തുണ്ടാവണം ഒരു പൊരുത്തമുണ്ടാവും ഒരു റിലേഷൻ ഉണ്ടാവും ഒരു ഫംഗ്ഷൻ ഉണ്ടാവും വേണ്ടേ അങ്ങനെ വന്നാൽ ആ രണ്ട് ഗ്രാഫുകൾ നമ്മളെന്ന് പറയുന്ന അർത്ഥം ഐസോമോർഫിക് ഓഫ് ദിസ് ഫംഗ്ഷൻ ഇതിൽ നിന്ന് ഇതിലേക്ക് നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന ആ ഫംഗ്ഷൻ ശരി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അതുമായിട്ടൊരു വൺ വൺ കറസ്പോണ്ടൻസ് ഉള്ള അർത്ഥമാണ് ഇവിടെ എ കറസ്പോണ്ടിങ് ആയിട്ട് എഫ് ഓഫ് എ ഇവിടെ അതുപോലെ ബി എന്ന് പറയുന്ന വെർട്ടെക്സ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ഗ്രാഫിനകത്ത് എന്ത് വേണം ഒരു എഫ് ഓഫ് ബി ഉണ്ടാവും അതെന്തായിരിക്കണം ഏതാ അത് ഈ എഡ്ജിനെ കണക്ട് ചെയ്യുന്ന എഫ് പോയിന്റ്സ് ആണെങ്കിൽ ഇത് അതുപോലെ തന്നെയായിരിക്കണം കണക്ട് ചെയ്യുന്ന എഫ് പോയിന്റ്സ് ആയിരിക്കും അല്ലെങ്കിൽ ഇത് രണ്ട് എ ബി ജി വൺ എന്ന് പറയുന്ന ഗ്രാഫിനകത്ത് ഐസ് ഉണ്ടെങ്കിൽ ഇവിടെ അതുപോലെ തന്നെയായിരിക്കും എഫ് ഓഫ് എ എഫ് ഓഫ് ബി അഡ്ജസൻ്റ് ആയിരിക്കും അങ്ങനെ ഒരു എ ഫംഗ്ഷൻ എ വൺ വൺ കറസ്പോണ്ടൻസ് ഫ്രം ദിസ് ഗ്രാഫ് ടു ദിസ് ഗ്രാഫ് എക്സിസ്റ്റ് ഒരു എഫ് എക്സിസ്റ്റ് ചെയ്ത ദാറ്റ് എഫ് ഈസ് കോൾഡ് എൻ ഐസോമോർഫിസം ഫ്രം ജി വൺ ടു ജി ടു നമ്മൾ അതിൻ്റെ അർത്ഥം എന്താ ഏറ്റവും ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ ആദ്യത്തെ ഗ്രാഫിനകത്ത് എത്ര വെർട്ടെക്സ് ഉണ്ടോ എഡ്ജുകൾ ഉണ്ടോ അത്രയും വെർട്ടെക്സുകളും എഡ്ജുകളും രണ്ടാമത്തിനകത്ത് നിന്നുണ്ടാകും ഉണ്ടാകും അത് മാത്രം പോകണം ആദ്യത്തിനകത്തുള്ള എന്തായിരിക്കണം കറസ്പോണ്ടിങ് ആയി വരുന്ന അഡ്ജസ്റ്റഡ് വെർട്ടെക്സുകൾ ഉണ്ടാകും അത് രണ്ടാമത്തിനകത്ത് മൂവ് ചെയ്യണം അവർ ഓരോ എഡ്ജിൻ്റെയും വെർട്ടെക്സിൻ്റെയും എന്തായിരിക്കുന്ന ഡിഗ്രി അതും എന്തായിരിക്കണം നടത്തുന്നത് സെയിം ആയി വരണം അപ്പോൾ ഏത് കറസ്പോണ്ടിങ് ആയി ഇവിടേക്ക് തന്നെ ആയിരിക്കണമെന്നില്ല മറ്റൊരു വെർട്ടെക്സ് ആയിരിക്കും അതാണ് ഒരു എ ഉണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ഒരു എഫ് ഓഫ് എ Similarly, for a vertex B, there should exist f of b. Then what do you mean by isomorphism? You see, this graph A, B, C, D. Other graph now will be up with A1, B1, C1, D1, or you take A1. This is B1, C1, D1. A1, B1, C1, D1 will be there. And then I think the graph will be equal to isomorphism is not iso. These two Greek vertex, iso means even. മോർഫിക് മീൻസ് ഫോം എന്നാൽ അത് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് ഐസോമോർഫിസം മീൻസ് ഈക്വൽ ഫോം ഈ രണ്ട് ഈക്വൽ ഫോം ഈക്വൽ ഫോം ആവണമെങ്കിലുള്ള പ്രോപ്പർട്ടി എന്താണ് ഇവിടെ ഒരു എഡ്ജ് എ ബി എന്ന് പറഞ്ഞ എഡ്ജ് ഉണ്ടെങ്കിൽ അത് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു എഡ്ജ് ഇവിടെ വേണം അത് ഇത് തന്നെ ആയിരിക്കണമെന്നില്ല ഇപ്പോൾ അതാ പറയുന്നത് ഇങ്ങനെ ദേർ ഷുഡ് എക്സിസ്റ്റ് എ വൺ വൺ കറസ്പോണ്ടൻസ് വൺ വൺ കറസ്പോണ്ടൻസ് കൊണ്ട് അർത്ഥമാക്കുന്നത് ഇതിനകത്ത് നാല് വെർട്ടെക്സുകൾ ഉണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഗ്രാഫിനകത്തിന് എത്ര വെർട്ടെക്സ് വേണം നാല് എഡ്ജുകൾ അഞ്ച് എഡ്ജ് ജീവൻ നടത്തുന്നെങ്കിൽ രണ്ടാമത്തിനകത്ത് അഞ്ച് എഡ്ജുകൾ വേണം പക്ഷെ ഇതേ ഓർഡറായി ഇതിനകത്ത് ഈ ഗ്രാഫിൽ നമുക്ക് ഇങ്ങനെ എഴുതാം ഇത് എ വൺ ബി വൺ സി വൺ ഡി വൺ എഴുതുമോ എ വൺ ബി വൺ സി വൺ ഡി വൺ എന്നാൽ എ ബി അഡ്ജസൻ്റ് ആണെങ്കിൽ എ വണ്ണും ബി വണ്ണും അഡ്ജസൻ്റ് ആണ് ഇനി ബി സി യു അഡ്ജസൻ്റ് ആയാൽ ബി വണ്ണും സി വണ്ണും എന്തായാലും അഡ്ജസൻ്റ് ആണ്
C in B in adjacent are C1 and C2 adjacent. That means that you can see a function from in the graph of the regular. But A corresponding at f of A, B corresponding at f of B, and other vertex B1. F of C is equal to C1. F of B is equal to D1. Another one one corresponds to the one one corresponds to the EP, edge of the end of the vertex of the end of the EP. Similarly, this one A corresponding to F of A is equal to B. B corresponding to F of A, B is equal to B2. It is F of C, it is F of D. Another one corresponds to the or there is a function on this graph to this graph. With this property, A and B are adjacent, then F of A and F of B are also adjacent. E A, I did not say A to A, A to A, I mean F of A, no other part number, then A to D. F of B, no other part B to F of C, C to A, F of B, no other B to Amaranda, I didn't have to adjacent than F of A, F of B, no other part of the same. രണ്ട് ഗ്രാഫുകൾ തമ്മിൽ എന്തുണ്ടാവണം ആ വെർട്ടെക്സുകളും അതുപോലെ എഡ്ജുകളും തമ്മിൽ ഒരു വൺ വൺ കറസ്പോണ്ടൻസ് എക്സിസ്റ്റ് ചെയ്യും വിത്ത് ദിസ് പ്രോപ്പർട്ടി ഇത് ആദ്യത്തെ ഗ്രാഫിനകത്ത് ഇൻ ദി ഫസ്റ്റ് ഗ്രാഫ് ജി വൺ എ എൻ ബി ആർ അഡ്ജസൻറ്റ് ഇഫ് ആൻഡ് ഓൺലി ഇഫ് ഇഫ് ആൻഡ് ഓൺലി എഫ് ഓഫ് ബി ആർ ആൾസോ അഡ്ജസൻറ്റ് അങ്ങനെ നമ്മളതിൻ്റെ അർത്ഥം എന്താ ആ വെർട്ടെക്സ് പത്ത് വെർട്ടെക്സ് ആയതിലുണ്ടെങ്കിൽ രണ്ടാമത്തിനകത്ത് പത്ത് വെർട്ടെക്സ് ഉണ്ടാകും ഓരോ വെർട്ടെക്സിനെ കണക്ട് ചെയ്യുന്ന എഡ്ജുകൾ തമ്മിൽ ഉണ്ടാകുന്ന ഒരു വൺ വൺ കറസ്പോൺസ് ഉണ്ടാകും ഓർ എ ബി കണക്ട് ചെയ്യുന്ന ഒരു എഡ്ജ് ഉണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എഫ് ഓഫ് എ എഫ് ഓഫ് ബി കണക്ട് ചെയ്യുന്നുണ്ടാകും ഒരു എഡ്ജ് ഉണ്ടാകും അതാണ് വൺ വൺ കറസ്പോണ്ടൻസ് ഇതിൽ നിന്ന് ഇതിലേക്ക് എത്തുന്നത് ഈ പറയുന്ന പോലെ വൺ വൺ കറസ്പോണ്ടൻസ് ഉണ്ട് ഓർ ദീസ് ത്രീ ഗ്രാംസ് ആർ ഐസോമോർഫിക് ഐസോ മീൻസ് ഈക്വൽ ഗ്രീക്ക് വേർഡ് മോർഫിക് ഫോം ഈക്വൽ ഫോം ദെൻ വട്ട് യു മീൻ ബൈ രണ്ടോ അതുപോലുള്ള ഗ്രാഫ് അല്ലെ കാരണം എല്ലാം ഒരേ ഗ്രാഫ് വരയ്ക്കുന്നത് എല്ലാം വരയ്ക്കുക ഈ ഒരു ഗ്രാഫ് പറഞ്ഞാൽ ഇതുപോലെ വരയ്ക്കണം ഇതുപോലെ വരയ്ക്കണം വേറെ കുറച്ച് വരയ്ക്കും ഇല്ലേ അതിന് ഡിഫറെൻ്റ് ഫോം ഉണ്ടാവും അല്ലാതെ എല്ലാവരും ഗ്രാഫ് വരച്ചാൽ ഒരേ ഷേപ്പ് തന്നെ ആയിരിക്കണമെന്നില്ല അതാണ് ഐസോമോർഫിക് ഗ്രാഫ് ഈക്വലാണ് പക്ഷെ നമ്മളിപ്പോൾ എന്താ ചോദിക്കുന്നത് വൺ വണ്ണം നമ്മൾ എഴുതുന്ന ലോകത്ത് എവിടെ എഴുതിയാലും വണ്ണം ടു എന്നുള്ളതിന് അപേക്ഷ മലയാളത്തിൽ അതെല്ലായിടത്തും ലോകത്തെല്ലായിടത്തും അല്ല കേരളത്തിൽ എല്ലായിടത്തും എന്തായിരിക്കും ടു തന്നെ പക്ഷേ അല്ലാതെ ടു എന്ന് പറഞ്ഞാൽ ഒരാളെ വേറെ കുറിച്ച് എഴുതാൻ പറ്റത്തില്ല പക്ഷേ ഈ ഗ്രാഫിൻ്റെ കേസിൽ അങ്ങനെയല്ല ഈ ഒരു ഗ്രാഫ് ഇതുപോലെ വരയ്ക്കാൻ ഇതുപോലെ ഇതുപോലെ ഇനി പല തലങ്ങളും തന്നെ പറയും പക്ഷെ അതല്ല ഈക്വലാണ് അതാ ഐസോമോർഫിക് ഈക്വൽ ഫോം ഇതെ പഠിക്കുന്നത് നോക്കുന്നത് ഇതാണ് ഇമ്പോർട്ടൻ്റ് വൺ ഐസോമോർഫിക് ദ സിമ്പിൾ ഗ്രാഫ്സ് ടു സിമ്പിൾ ഗ്രാഫ്സ് ജി വൺ G1 with the vertex set V1 and G1 vertex set A, B, C, D and edge A, B, B, C, C, E1 and another graph G2, V2, E2 are isomorphic if there is a one-to-one and one-to function then from F from A, V1 to E2 ആ ഈ വൺ വെർട്ടെക്സിലുള്ള സെറ്റിൽ നിന്ന് അഥവാ ജി വണ്ണിൽ നിന്ന് ജി ടുവിലേക്ക് അല്ലേ ഒരു ഫംഗ്ഷൻ എക്സിസ്റ്റ് ചെയ്യണം എ വൺ ടു വൺ ഫംഗ്ഷൻ ഫോം വൺ ടു വൺ ഫംഗ്ഷൻ ഫോം വി വൺ ടു വി ടു വെർട്ടെക്സിലുള്ള സെറ്റിൽ നിന്ന് വെർട്ടെക്സിലുള്ള സെറ്റിലേക്ക് എന്താ പ്രോപ്പർട്ടി എന്താണ് വിത്ത് ദി പ്രോപ്പർട്ടി ദാറ്റ് അഡ്ജസൻറ്റ് ഇൻ ജി വൺ ഈ വെർട്ടെക്സിനകത്ത് എ ബി അഡ്ജസൻറ്റ് ആണെങ്കിൽ ഈ ഫെനോളി എനിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് എഫ് ഓഫ് എ ഒരു എഫ് ഓഫ് ബി അത് രണ്ടാമത്തെ ഗ്രാഫിനകത്ത് ആ രണ്ട് പോയിന്റ്സ് എന്തായിരിക്കണം അഡ്ജസ്റ്റ് ബി വൺ ടു ബി ടു വിത്ത് പ്രോപ്പർട്ടി ദാറ്റ് എ ബി ആർ അഡ്ജസ്റ്റ് ഇൻ ജി വൺ ഈ ഫെൻ ഉള്ളി എഫ് ഓഫ് എ ആൻഡ് എഫ് ഓഫ് ബി ആർ അഡ്ജസ്റ്റ് ഇൻ ജി ടു സച്ച് എ ഫംഗ്ഷൻ എഫ് ഈസ് കോൾഡ് എൻ ഐസോമോർഫിക് അങ്ങനെ ചുരുക്കത്തിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കുന്ന രണ്ട് ഗ്രാഫുകൾ ഐസോമോർഫിക് ആണെന്ന് പറഞ്ഞാൽ ഒരു ഫംഗ്ഷൻ എക്സിസ്റ്റ് ചെയ്യാന്നുള്ളതല്ല ഞങ്ങൾ അർത്ഥമാക്കുന്നത് എന്തായിരിക്കും അത്ര എന്താ ആ രണ്ട് ഗ്രാഫിനകത്തുള്ള വെർട്ടെക്സുകളുടെ എണ്ണം സെയിം ആയിരിക്കണം എഡ്ജുകളുടെ എണ്ണം സെയിം ആയിരിക്കണം അത് മാത്രമല്ല അഡ്ജസ്റ്റ് വെർട്ടെക്സുകളും ഡിഗ്രിയും അതെല്ലാം എന്തായിരിക്കണം എന്നർത്ഥം രണ്ടാമത്തെ ആദ്യത്തിനകത്തും സെയിം ആയിരിക്കണം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ബട്ട് ഡിഗ്രി ഓഫ് ദിസ് പോയിന്റ്
B degree 2 then രണ്ട് വെക്ടർസ് ഇൻസിഡന്റ് ആണ് അന്നേരം ഇതിനകത്ത് രണ്ടാമത്തെ ഗ്രാഫിനകത്ത് B ക്ക് കറസ്പോണ്ടിങ് ആയി വരുന്ന പോയിന്റ് F of B അതായത് ഇവിടെ ഇപ്പോ ഇതാണ് A A1 B1 C1 D ഇത് F of B അതാണ് B1 അതിന്റെ ഡിഗ്രി എന്തായിരിക്കും വരും അതുപോലെ C ക്ക് കറസ്പോണ്ടിങ് ആയി ഇവിടെ ഒരു F of C ഉണ്ട് വെക്ടർസ് കറസ്പോണ്ടിങ് നമ്മൾ F of C എന്ന് പറഞ്ഞു അതിന്റെ ഡിഗ്രി എന്തായിരിക്കും വരും അതിനകത്ത് ഇൻസിഡന്റ് ആയി വരുന്ന എഡ്ജുകൾ വന്നിരിക്കണം സെയിം ആയിരിക്കും അല്ലെ ഇതിന് ഇൻസിഡന്റ് ആയി വരുന്ന എഡ്ജുകൾ അതാ പറഞ്ഞത് എ എൻ ബി ആർ അഡ്ജസന്റ് ഇൻ ദിസ് ഗ്രാഫ് ജി വൺ ഈ സെന്റുള്ളിൽ ലീഫ് ദ കറസ്പോണ്ടിങ് എലിമെന്റ്സ് ഇൻ ജി ടു ആർ ആൾസോ അഡ്ജസന്റ് എന്തായിരിക്കണം വെർട്ടെക്സുകളുടെ എണ്ണം പ്രിസർവ് ചെയ്യണം എഡ്ജുകളുടെ എണ്ണം സെയിം ആയിരിക്കണം അതെ എഡ്ജിന് അഡ്ജസന്റ് ആയി വരുന്ന വെർട്ടെക്സുകളും ഡിഗ്രിയും ഒക്കെ എന്തായിരിക്കണം അർത്ഥം സെയിം ആയിരിക്കും അങ്ങനെ വരുന്ന ഗ്രാഫുകളെയാണ് isomorphic graphs. Isomorphic. Then you see this graph G1, G2, and G3. These three graphs are isomorphic. They are equivalent. Equal graphs. Second, and the carnival graph for a camera, whatever I can have, whatever I can have, parallel graph for a camera. Shall I graph in other person either? That means they are equivalent in form. Okay? അങ്ങനെ എന്ത് രണ്ട് ഗ്രാഫുകൾ തമ്മിൽ എന്തുണ്ടാവണം ആ വെർട്ടെക്സുകളും എഡ്ജുകളും അതേപോലെ തന്നെ ഡിഗ്രിയും എല്ലാം ഈക്വലൻ്റ് ആയി വരുന്ന രൂപത്തിൽ എന്തുണ്ടാകുന്നു ഒരു വൺ വൺ കറസ്പോണ്ടൻസ് ഉണ്ടെങ്കിൽ ദ ഗ്രാഫ്സ് ആർ സെറ്റ് ടു ബി ഐസോമോർഫിക് ദാറ്റ് മീൻസ് ഗ്രാഫുകളിൽ വെർട്ടെക്സുകളുടെ എണ്ണം രണ്ടും ഈക്വലായിരിക്കണം എഡ്ജുകളുടെ എണ്ണം ഈക്വലായിരിക്കണം ഡിഗ്രീസ് ഈക്വലായിരിക്കണം അതേപോലെ തന്നെ അഡ്ജസ്റ്റൻ്റ് ആയി വരുന്ന വെർട്ടെക്സ് എ ഇൻ ബി അഡ്ജസ്റ്റൻ്റ് ആണ് ഒരു ഗ്രാഫിനകത്തെങ്കിൽ എക്ക് കറസ്പോണ്ടിങ് ആയിട്ട് എഫ് ഓഫ് എ രണ്ടാമത്തെ ഗ്രാഫിലുണ്ടാകും സിമിലർലി ബി കറസ്പോണ്ടിങ് ആയിട്ട് എഫ് ഓഫ് ബി ഉണ്ടാവും അത് രണ്ടും എന്തായിരിക്കണം അഡ്ജസ്റ്റ് അങ്ങനെ ഒരു എഫ് എക്സിസ്റ്റ് ചെയ്ത ഒരു റൂൾ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ദാറ്റ് ഗ്രാഫ്സ് ആർ ഐസോമോർഫിക് ഐസോമോർഫിക് മീൻസ് ഈക്വൽ മോർഫിക് മീൻസ് ഈക്വൽ ഫോം ഇതൊന്ന് സേവ് ചെയ്യാം സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വരയ്ക്കാൻ അത് എക്സാമ്പിൾ പറഞ്ഞാൽ ഇതൊന്ന് സേവ് ചെയ്യാം